ഹലോ ബ്രദേഴ്സ്, ഒരു വണ്ടിയുടെ ഫുൾ വർക്കിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഫുൾ എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി ഒരു ടോട്ടലായിട്ട് എടുത്തിരിക്കുകയാണ്. ഇത് നമ്മുടെ ഫുൾ നെറ്റ് ബോൾട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ഫസ്റ്റ് പരിപാടിയാണ്. എല്ലാ നെറ്റ് ബോൾട്ടും നമ്മൾ എല്ലാം ഒരുമിച്ച് വയ്ക്കും. മാക്സിമം ഫുള്ള് തെരഞ്ഞ് നമുക്ക് പിന്നെ ആ നെറ്റ് ബോൾട്ട് വേണ്ടി ഒരു സമയം കളയാനുള്ള അവസരം ഉണ്ടാക്കില്ല. ഇതാണ് ഫസ്റ്റ് പരിപാടി. ഇതിൽ ഫുള്ള് ഒരു വാഷർ വരെ നമുക്ക് കണ്ടിന്യൂ വർക്ക് ചെയ്തതിൻ്റെ പേരിൽ നമുക്ക് എല്ലാ വർക്ക് ഏതൊക്കെ എവിടെയൊക്കെ വരുമെന്ന് അറിയാം. എല്ലാം സെപ്പറേറ്റ് ഓരോരോ പാർട്സിന് ഏതൊക്കെ നെറ്റ് വേണ്ടത് അങ്ങനെ ആ രീതിയിലാണ് ആദ്യത്തെ വർക്ക് വയ്ക്കുന്നത്. അത് ഈ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ സിങ്ക് പാർട്സുകൾ വരുന്നതിന് ഇതിൽ നിന്നും തെരഞ്ഞ്, അതുപോലെ ടയറിൻ്റെ വീല് അല്ലികൾ കാര്യങ്ങൾ അത് കംപ്ലീറ്റ്ലി സാധനങ്ങൾ ഇതുപോലെ തെരഞ്ഞ് എന്താ പറയുക സെപ്പറേറ്റ് മാറ്റി വയ്ക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഒരു വണ്ടി വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ വണ്ടികളെല്ലാം ഫാസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു സാധനം മിസ്സിങ് ഉണ്ടാവില്ല. ഒരു വാഷർ മിസ്സിങ് ആയതിന് അറിയാലോ. സെക്കൻഡ് വർക്കാണ് പിന്നെ എന്താണ് എൻജിന് എന്താ പറയുക അസംബിൾ ചെയ്യാം. അസംബിൾ ചെയ്യുന്ന വീഡിയോകളും കാര്യങ്ങളും ടോട്ടൽ നമുക്ക് ഫുൾ എടുക്കാൻ പറ്റില്ല. ഒരുപാട് നേരം എടുക്കുന്ന വീഡിയോ ആണ്, അത്യാവശ്യം നേരം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഫുൾ സാധനങ്ങളെല്ലാം വെച്ച് നമ്മളിങ്ങനെ എന്താ പറയുക വീഡിയോസ് കറക്റ്റ് കാണുന്നുണ്ടായിരിക്കും. ഒരു സാധനം പോലും മിസ്സാവാത്ത രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എത്രത്തോളം പാർട്സുകൾ വേണമെന്നുള്ളത് ഇതും ടോട്ടൽ മനസ്സിലാവും. ഈ വണ്ടി ചെയ്യുന്നതിന് ഇത്ര ഓരോരോ പാർട്സിനും ഇത്രയും വിലയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്രയും ഇത് ചെയ്ത് ഇത് ക്രാങ്ക് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് ക്രാങ്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രാങ്ക് സെറ്റിൽ നിന്ന് മെയിനായിട്ട് ബേസിക്കായിട്ട് ഒരു വലിയൊരു സംഭവമാണ്. ഒരിക്കലും മിസ്സിങ്ങോ മിസ്റ്റേക്കോ വരാൻ പാടില്ല. ഈ ക്രാങ്ക് സെറ്റ് ചെയ്തു, നമ്മളെന്താ ഗിയർ ബോക്സ് ജസ്റ്റ് അസംബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഗ്രീസും കാര്യങ്ങളൊക്കെ ഒരുപാട് വയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും രണ്ടാമത് വയ്ക്കാൻ അതൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഗ്രീസും കാര്യങ്ങളും ഇടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ എന്താ പറയുന്നത് കണ്ടോ, നമ്മുടെ എഞ്ചിൻ പേയിങ് കേസ് തൽക്കാലം ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതൊരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് സൗണ്ടും കാര്യങ്ങളും വെച്ച് ചെയ്യുകയാണ്. കാരണം എല്ലാവർക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടി എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറുതാക്കണ്ടോ. നമ്മളിപ്പോൾ ആ ഗിയർ ബോക്സ് ഒന്ന് ചെയ്തിട്ട് ഒരു ഗ്രീസ് ഓയിൽ കാര്യങ്ങളും വീലെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, പിന്നെ നമുക്കിനി പറയാൻ ചെയ്യുന്നത് വെച്ചാൽ മെയിനായിട്ട് വണ്ടിയുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് രീതി പറഞ്ഞ പോലെ തന്നെ ഒരു സാധനം മിസ്സിങ് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഓരോ നെട്ടും കൈപ്പാകത്തിൽ കിട്ടുന്ന രീതിയിൽ ഒരുപാട് വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ എഴുന്നേറ്റ് പോകാൻ പാടില്ല. ക്ലച്ച് സെൻറ്റർ കാര്യങ്ങൾ ജനറേറ്റർ എല്ലാം പുതുതായിരിക്കും. നമുക്കൊരു പരീക്ഷണം നിൽക്കാറില്ല. പഴയ സാധനം വെച്ചിട്ടോ കാര്യങ്ങൾ ചെയ്തിട്ടോ ഒരു പരീക്ഷണം നമുക്ക് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകില്ല. സിലിണ്ടർ ആയാലും ശരി, ജനറേറ്റർ ആയാലും ശരി, എല്ലാം ഫ്രഷ് ആയിരിക്കും. ഒരു വണ്ടി വർക്ക് ചെയ്ത് ഞാൻ മിനിമം ഒരു 100-150 കിലോമീറ്റർ ഓടിച്ച് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സാധാരണ നമ്മൾ വണ്ടി കൊടുക്കാറുള്ളൂ. കാരണം എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ നമുക്ക് മനസ്സിലാവും എന്ന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അടുത്ത് വരുന്ന വർക്ക് നോക്കും. ഇതിപ്പോൾ എന്തായാലും കംപ്ലീറ്റ് ആയല്ലോ. ഇനിയിപ്പോൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇനി വേണ്ട ഫുൾ ബോഡി പാർട്സിലാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ബോഡി പാർട്സിൽ വെച്ചതിന് ശേഷമായിരിക്കും ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഫുള്ള് സാധനങ്ങൾ വാങ്ങിച്ച് ഫുള്ള് എൻജിൻ സെറ്റായി, കംപ്ലീറ്റ് എൻജിൻ ഓക്കെ ആയി. ഇനി ബോഡി പാർട്സുകളാണ്. ആ പാർട്സ് ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് ഫുള്ള് നമുക്കറിയാം എത്ര ലിസ്റ്റ് വണ്ടിയിൽ എത്രയ്ക്ക് സാധനം എന്തൊക്കെ വേണമെന്ന് അറിയാം. ആ ടോട്ടലി നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനം എടുത്ത് തരും. നമുക്ക് പറയേണ്ട ആവശ്യമില്ല, ഒരു സാധനം പോലും മിസ്സാവില്ല. ഇനിയിപ്പോൾ ചേസിൻ്റെ മുകളിൽ എൻജിൻ കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഓരോരോ പാർട്സായിട്ട് നമുക്ക് വണ്ടിയുടെ മുകളിൽ കയറ്റണം. അതിന് ബേസിക്കലായിട്ട് നിങ്ങൾക്ക് നോക്കാം. ജസ്റ്റ് ഇപ്പോൾ ഈ വീഡിയോസിന് ഒരുപാട് മനസ്സിലാവും. മാക്സിമം ഒരു വണ്ടി നമുക്ക് മാക്സിമം ഇപ്പോൾ ഒരു 48 മണിക്കൂർ കൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിറക്കാം. 48 മണിക്കൂർ വേണ്ട, ഒരു ദിവസം തന്നെ മതി. പക്ഷേ 48 മണിക്കൂർ നമ്മൾ പറയുന്നത് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു വർക്ക് ഉണ്ടാവും. നമ്മൾ ഒരിക്കലും വേറെ വണ്ടി എടുക്കാറില്ല. ടയർ കയറി വണ്ടിയുടെ മുകളിൽ ടയർ കയറി കഴിഞ്ഞ് ഇനിയിപ്പോൾ മഡ്ഗാർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫ്രണ്ട് ടയറും കാര്യങ്ങളും വരും. ഓരോന്ന് ജസ്റ്റ് ഫുൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്ന കുറേ ആയിട്ട് ഞാൻ ചിന്തിക്കായിരുന്നു. വീഡിയോസ് ഇടാറുണ്ട് ഇതുപോലെല്ലാം. ഇപ്പോൾ കണ്ടോ, സ്കള്ള് കാര്യങ്ങളെല്ലാം കയറി വയറിങ്ങും കാര്യമെല്ലാം ചെയ്തു. ഇതെല്ലാം ഒരു ദിവസത്തെ വർക്കാണ്. ഓക്കെ, രണ്ടാമത്തെ ദിവസത്തേക്ക് പോകുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ദിവസം കഴിഞ്ഞ് വർക്ക് ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇതിപ്പോൾ ഇത് വൈകുന്നേരത്തെ ഈവനിങ് വർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ അധികം രാത്രികളിൽ അധികം വർക്ക് ചെയ്യാറില്ല. ഒരു 6 മണി 7 മണി വരെ മാക്സിമം വർക്ക് ചെയ്യാറുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക വർക്ക് ശേഷം കഴിഞ്ഞു. നാളത്തേക്ക് വർക്ക് കംപ്ലീറ്റ് ആയ ശേഷമുള്ള വീഡിയോ ആണ്. പോയിൻറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്ത രീതിയായിരിക്കും ഇനിയിപ്പോൾ വരുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. പോയിൻ്റ് കാര്യമെല്ലാം സെറ്റ് ചെയ്തിപ്പോൾ വണ്ടി ഏകദേശം ഫൈനലായിട്ട് ഫിനിഷ് ആയിരിക്കുകയാണ്. 90% വർക്ക് കഴിഞ്ഞു. ഇനിയുള്ളത് നമുക്ക് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. ഇനി വണ്ടി ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും ചെയ്യണം. അത് കഴിഞ്ഞിട്ട് 2-3 ദിവസം നമ്മൾ വണ്ടി ഓടിച്ച് എനിക്ക് അപ്പ് ഡൗൺ 10-30 കിലോമീറ്റർ അങ്ങനെ 2 ദിവസം ഓടിച്ച് അതിനിടയിൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ വർക്ക് കഴിഞ്ഞാൽ അടുത്ത വണ്ടി വർക്ക് വേറെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴേക്കും ഇത് വർക്ക് ചെയ്യും. ഇപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് ഡയറക്റ്റ് ഇപ്പോൾ കസ്റ്റമർ വന്നിരിക്കുകയാണ്. ആ കസ്റ്റമർക്ക് ഇതിപ്പോൾ ആക്ച്വലി വണ്ടി കൊടുത്തിരിക്കുന്നത് പൂനെയിലോട്ടാണ്. പൂനെയിലൊരു കസ്റ്റമറെ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി കണ്ട് പരിചയപ്പെട്ടു. വരുമ്പോൾ പൂനെ നല്ല ഓൾ ഇന്ത്യ എല്ലാവരും പല ആൾക്കാർ കൊണ്ട് വാങ്ങിക്കാറുണ്ട്.
പൂനെയിലുള്ള ഒരാൾക്ക് വേണ്ടി വർക്ക് ചെയ്തിരിക്കുകയാണ്. അയാൾ പൂനെയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അയാളെയും കാണാൻ ഇപ്പോൾ എന്തായാലും വീഡിയോസിൽ മുഴുവനായിട്ടും അതും ഉണ്ടാവും. ഇത് ഫുൾ പോയിന്റ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, ഫുൾ പോയിന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ജസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുത്ത പോയിന്റ് സെറ്റ് ചെയ്യുക. അതിന് തന്നെ പോയിന്റും കാര്യം സെറ്റ് ചെയ്ത് നോക്കാറില്ല. ടോട്ടലി ഒരു മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് അടിച്ചതിന് ശേഷം വണ്ടി ഒന്ന് ഹീറ്റായി കഴിഞ്ഞ് ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാകുന്ന പിന്നെ പോയിന്റ് സെറ്റ് ചെയ്യുള്ളൂ. അതിന് മുമ്പ് പോയിന്റ് സെറ്റ് ചെയ്യാൻ കറക്റ്റ് മനസ്സിലാവില്ല. വണ്ടി പിന്നെ സ്റ്റാർട്ട് ആവുന്നുണ്ടോ ഇല്ലയോ, ടൈം എടുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അങ്ങനെ ഒരു കുഴപ്പമൊന്നും ചെറിയ കുഴപ്പങ്ങൾ എന്തായാലും ഉണ്ടാവും. ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും 2 സർവീസ് ബേസിക് ചെയ്യണമെന്ന് പറയുന്നത് വെറുതെ അല്ല, ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അടുത്ത വണ്ടിക്ക് അങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് അടുത്ത വണ്ടിയുടെ വർക്ക് ഉണ്ടോ. ഒരു വണ്ടി വർക്ക് കഴിഞ്ഞപ്പോൾ അടുത്ത വണ്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത വണ്ടി 2010 മോഡൽ വണ്ടി വർക്കാണ്. അത് എന്താ പറയുക, വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള എഞ്ചിന് അതിൻ്റെ ഫുൾ നെറ്റ് ബോൾട്ട് കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടാണ്. ടോട്ടൽ എത്ര നമ്മൾ ഒരു വണ്ടി ആദ്യം ഇത്ര ഒരു കാര്യം വിഷയം നെറ്റ് ബോൾട്ടും കാര്യങ്ങളും ഒരു വാഷ് പോലെ മിസ് ചെയ്യാൻ പാടില്ല. ഒരു വാഷർ മിസ്സായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക മിസ്സിങ്ങുകൾ നാട്ടിൽ ഒരുപാട് ഡൗൺലോഡ് ചെയ്യുമ്പോൾ മിസ്സിങ്ങും കാര്യങ്ങളും തോന്നും. വണ്ടി സ്റ്റാർട്ടായി, വണ്ടി കംപ്ലീറ്റ് ആയി. കസ്റ്റമർ വന്നിരിക്കുകയാണ് പൂനെയിൽ നിന്ന്. ഇത് എഡിറ്റ് ചെയ്ത വീഡിയോ കേട്ടോ, ഞങ്ങൾക്ക് മുമ്പിൽ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പൂനെയുള്ള കസ്റ്റമറാണ്. ഇവർ വണ്ടി വന്നു ഓടിച്ച് നോക്കി. ഒരു ദിവസത്തിൽ കൂടുതൽ ഇവർ വണ്ടിയിൽ തന്നെയായിരുന്നു. ഫുള്ള് കറങ്ങിയെല്ലാം വന്ന് അടിച്ച് പൊളിച്ചു. അതിന് ശേഷം ഇവർ ബൈ എയർ നാട്ടിലോട്ട് പോയി. വന്നതും ബൈ എയർ തന്നെയാണ്. നമ്മുടെ എന്താ പറയുക ട്രാൻസ്പോർട്ട് വഴി വണ്ടി അയക്കുകയും ചെയ്തു. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ കംപ്ലീറ്റ്ലി ഒരു വണ്ടിയുടെ ബേസിക്കലി വർക്ക് വരുന്നത്. ഓക്കെ, എന്തായാലും താങ്ക് യു.